എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. നമ്മളിന്നൊരു നല്ലൊരു തേങ്ങ അരച്ച ചെമ്മീൻ കറി ആയിട്ടാണ് എത്തിയേക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു 250 ഗ്രാംസിൻ്റെ പ്രോൺസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ ആ വെയിനൊക്കെ റിമൂവ് ചെയ്താണിത്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിടേണ്ടത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഒരു നുള്ളു മുളക് പൊടി അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം ഈ മസാലകളൊക്കെ ഈ പ്രോൺസിൻ്റെ മേലേക്ക് നന്നായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നമ്മൾ ബാക്കിയുള്ള കറിയുടെ ആ ചാറുണ്ടാക്കുന്ന സമയം കൊണ്ട് ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് ചെമ്മീനിലേക്ക് പിടിച്ചോട്ടെ. അപ്പോൾ നല്ല മുഴുത്ത ചെമ്മീനാണ്. ഞാനിത് മുറിക്കാണ്ട് മുഴുവനായി തന്നെയാണ് ഇട്ടേക്കണേ. രണ്ടായിട്ട് മുറിച്ചിടാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി ഞാൻ എന്താ അരയ്ക്കാനുള്ള തേങ്ങയാണ് എടുത്ത് വെച്ചേക്കണേ. 1 കപ്പ് തേങ്ങയുണ്ട്. പിന്നെ ഒരു ദളം വെളുത്തുള്ളി, ഒരു 3 ചുവന്നുള്ളി, പിന്നെ ഒരു 2 ലീഫ് കറിവേപ്പില, ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കി വെജിറ്റബിൾസ് നോക്കാം. അപ്പോൾ ഇതാ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു 2-3 വെളുത്തുള്ളി, 4 ചുവന്നുള്ളി, 2 പച്ചമുളക്, 2 ദളം കുടംപുളി, പിന്നെ ഒരു മീഡിയം തക്കാളി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയതാണ്. ഇതിൽ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചുവന്നുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ഇടിച്ചെടുക്കണം. അത് ഞാനൊന്ന് ഇടിച്ചെടുക്കട്ടെ. ഞാൻ നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുകയാണ്. ഇത് നന്നായിട്ട് ചതഞ്ഞ് കിട്ടിക്കോട്ടെ. അപ്പോൾ ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി നമ്മുടെ കറിക്ക് വേണ്ട ചാറൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാനൊരു പൺചട്ടി മുകളിലേക്ക് വെച്ചിട്ട് അതിനകത്തേക്ക് നേരത്തെ ഇടിച്ച് ആ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ കറിവേപ്പിലയും കൂടി ഇത്തിരി വെളിച്ചെണ്ണ ഇട്ട് അതൊന്ന് മൂപ്പിക്കാൻ വച്ചേക്കാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിക്കോട്ടെ. അതിനുശേഷം നമുക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളകും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് വഴറ്റാണ്. അതിനുശേഷം ഞാൻ 2 കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുടംപുളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. അതിനുശേഷം ബാക്കിയുള്ള നമ്മൾ എടുത്ത് വെച്ചേക്കണ ബാക്കിയുള്ള വെജിറ്റബിൾസിൽ ഉള്ള തക്കാളിയാണ് ഇട്ട് കൊടുത്തേക്കണേ. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയിലെ വെള്ളമയമൊക്കെ ഒന്ന് ഇറങ്ങി അതൊന്ന് വഴന്നു കിട്ടിയെന്ന് തോന്നുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് വഴന്ന് കിട്ടുന്ന സമയം കൊണ്ട് ഞാൻ തേങ്ങ അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ച് നമ്മൾ ആ 2 ചുവന്നുള്ളിയും ആ വെളുത്തുള്ളി 1 കപ്പ് തേങ്ങയും കൂടി ഞാനൊന്ന് അരച്ചു കൊടുക്കട്ടെ. ഇതിപ്പോൾ നല്ല പശീമയായിട്ട് നല്ല നൈസായിട്ട് അരിയണം കേട്ടോ. നമ്മൾ ഈ മോര് കറിക്കൊക്കെ അരയ്ക്കണ പോലെ എത്രത്തോളം നൈസായിട്ട് അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് അരയ്ക്കണം. ഞാൻ തേങ്ങയിലേക്ക് ഒരു 1/4 കപ്പ് ചൂടുവെള്ളം കൂടി വെച്ചിട്ടാണ് അരയ്ക്കാൻ പോണത്. അതിന് ശേഷം നമുക്ക് ബാക്കി പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇടാൻ പോകുന്ന പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇത്രയാണ് കേട്ടോ ഞാൻ ഇടാൻ പോണത്. ഞാൻ മുളക് പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളും ഈ ചട്ടിക്കിടന്ന് നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. അപ്പോൾ ഈ പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ ചട്ടിയുടെ തീ ഒന്ന് കുറയ്ക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ ചട്ടിയാണ് ചൂട് പിടിച്ചിരിക്കുന്ന ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ പൊടികളങ്ങ് ചൂടായിട്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് എൻ്റെ ചൂടൊന്ന് കുറയ്ക്കുക. അപ്പോൾ പൊടികളൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ബാക്കിയുള്ള ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വച്ചേക്കണ തേങ്ങ ഒഴിക്കാം. തേങ്ങ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തേങ്ങ വേവിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളിപ്പോൾ എന്തോരം തേങ്ങ, ഇപ്പോൾ 1 കപ്പ് തേങ്ങയാണ് അരച്ചെടുത്തേക്കണമെങ്കിൽ ആ എടുത്ത കപ്പിന് ഒരു 1/2 കപ്പ് വെള്ളം, ഏത് പാത്രമാണ് എടുത്ത് അതിൻ്റെ 1/2 ഭാഗം വെള്ളം എടുത്ത് ഈ തേങ്ങയിലേക്ക് ചേർക്കാം. എന്നിട്ട് തേങ്ങ നന്നായിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ എൻ്റെ തേങ്ങ വെന്ത് തുടങ്ങി. ഈ സമയത്ത് ഞാനൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ നന്നായിട്ട് വേവുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ പ്രോൺസ് ഇട്ട് കൊടുക്കണം കേട്ടോ. പ്രോൺസ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി ഇനി ഒരു 10 മിനിറ്റ് 15 മിനിറ്റും കൂടി കഴിയുമ്പോഴേക്കും, കാരണം പ്രോൺസ് നമ്മൾ ഓവർ കുക്ക് ചെയ്യരുത്. നന്നായിട്ട് ഭയങ്കര വെന്ത് പോയി കഴിഞ്ഞാൽ അത് റബ്ബർ പോലെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഒരു 10-15 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചാൽ മതിയാവും കേട്ടോ. ഇത് ആ കറിയൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ചാറൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ വറുത്തിടാൻ പോവാണ്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും കറിവേപ്പിലയും കൂടി കൂട്ടി നന്നായിട്ട് അങ്ങ് വറുത്തിട്ട് കൊടുക്കുക കേട്ടോ. നല്ല ചോറിനോ അപ്പത്തിനോ ഒക്കെ പറ്റിയൊരു നല്ല കറിയാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു നാടൻ കറി എന്നൊക്കെ പറയണത് നമുക്ക് ആ നാടിൻ്റെ ഓർമ്മകൾ കിട്ടുന്ന ഒരു കറിയാണിത്. ഞാൻ നമ്മുടെ കറിയിലേക്ക് വറുത്തിട്ടിട്ടുണ്ടെന്ന് ഇളക്കി കൊടുക്കട്ടെ. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ചട്ടിച്ചോറൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. താങ്ക് യു.